വയനാട്ടിൽ മനോഹരമായ 30 ഏക്കറും വലിയ തറവാട് വീടും. വയനാട് കൽപ്പറ്റ പടിഞ്ഞാറത്തറ റോഡ്. മെയിൻ റോഡിൽ നിന്നും 3 കിലോമീറ്റർ ദൂരം. ചുറ്റിലും മനോഹര വ്യൂ. കോടാത്തണുപ്പ്. 19 ഏക്കർ കരഭൂമി, 11 ഏക്കർ കരവയൽ. വലിയ തറവാട് വീട്. വലിയ തോട്, കുളം, കിണർ, വറ്റാത്ത വെള്ളം. തെങ്ങ്, കവുങ്ങ്, റബ്ബർ, മാവ്, പ്ലാവ്, അയനി, വീട്ടി, മറ്റു ധാരാളം മരങ്ങൾ. റോഡ്, കറണ്ട്, മറ്റു സൗകര്യങ്ങൾ. ഫാം റിസോർട്ടിന് അനുയോജ്യമായ പ്രോപ്പർട്ടി. കരഭൂമിക്ക് സെന്റിന് 30,000, കരവയലിന് സെന്റിന് 15,000 ചോദിക്കുന്നു. വില ചെറിയ രീതിയിൽ കുറയും. താങ്ക് യു.